ഹായ് മംസ്, വെൽക്കം ടു ഫീൽ ഗുഡ് മംസ്. ഇന്നത്തെ വീഡിയോ ഫോർമുല മിൽക്കിനെ കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന കുറേ അധികം സംശയങ്ങളാണ്. അതായത്, ഫോർമുല മിൽക്ക് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് ഫോർമുല മിൽക്ക് മേടിക്കേണ്ടത്, ഇതിന് പ്രത്യേകിച്ച് ഏജ് കണക്ക് വല്ലതും ഉണ്ടോ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഫോർമുല മിൽക്ക് കുഞ്ഞിന് കലക്കി കൊടുക്കേണ്ടത്, എത്ര അളവിലാണ് കൊടുക്കേണ്ടത്, കുഞ്ഞിന് വണ്ണം വയ്ക്കാനായിട്ട് ഫോർമുല മിൽക്ക് കൊടുക്കാമോ, അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് നൽകിയാൽ ഉടൻ തന്നെ കുഞ്ഞിന് ഫോർമുല മിൽക്ക് നൽകുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു ഫോർമുല മിൽക്ക് പൊട്ടിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം വരെ നമുക്കത് സൂക്ഷിച്ചു വെക്കാനായിട്ട് പറ്റും, ഇങ്ങനെ ഒത്തിരി അധികം സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുന്നേ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിയാടോക്സ് എന്ന ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഫോളോ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞിന് ഫോർമുല മിൽക്ക് നൽകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, അമ്മയ്ക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട് എങ്കിൽ അത് തന്നെ കുഞ്ഞിന് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് ഉള്ളതും ഏറ്റവും നല്ല പാലെന്ന് പറയുന്നതും ബ്രസ്റ്റ് മിൽക്കാണ്. അതുകൊണ്ട് തന്നെ ബ്രസ്റ്റ് മിൽക്ക് ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ആദ്യത്തെ 6 മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം നൽകുക. ഇനി ചില സാഹചര്യങ്ങൾ കാരണം കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്ക് നൽകാൻ പറ്റാതെ വരാറുണ്ട്. അതായത് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലോ, അതുപോലെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് ആവശ്യത്തിന് ഇല്ലാതിരിക്കുകയോ, അല്ലെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് ഒട്ടും തന്നെ ഇല്ലാതിരിക്കുന്ന സിറ്റുവേഷൻ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ആണ് എങ്കിൽ ഇത്തരം സാഹചര്യത്തിലുള്ളവർ മാത്രം പീഡിയാട്രീഷ്യൻ്റെ അഭിപ്രായം ചോദിച്ചുകൊണ്ട് കുഞ്ഞിന് ഫോർമുല മിൽക്ക് നൽകാനായിട്ട് തുടങ്ങുക. ഇനി ഫോർമുല മിൽക്ക് കുഞ്ഞിന് കൊടുത്തു തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, കറക്റ്റ് റേഷ്യോയിൽ വേണം ഈ ഒരു ഫോർമുല മിൽക്ക് മിക്സ് ചെയ്ത് കുഞ്ഞിന് കൊടുക്കേണ്ടത്. കാരണം കറക്റ്റ് റേഷ്യോയിലല്ല നിങ്ങൾ മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ഈ പൗഡറിൻ്റെ അളവ് കൂടും, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടും. വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും കിട്ടാതെ വരും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കിഡ്നിയുടെ ഫംഗ്ഷനെ അത് ബാധിക്കും. ഇനി പൗഡറിൻ്റെ അളവ് കൂടി വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പൗഡർ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് റേഷ്യോയിൽ തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് മിക്സ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം, നിങ്ങൾ ഏത് ഫോർമുല മിൽക്കാണോ മേടിക്കുന്നത് അതിൻ്റെ പുറകിലായിട്ടൊരു ഫീഡിംഗ് ചാർട്ട് ഉണ്ടായിരിക്കും. ആ ഒരു ചാർട്ടിൽ എത്ര അളവ് വെള്ളത്തിൽ എത്ര പൗഡർ ഇടണമെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഏതൊരു ഫോർമുല മിൽക്ക് മേടിച്ചാലും ആദ്യം അതിൻ്റെ പുറക് വശവും അതിൻ്റെ സൈഡിലൊക്കെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കറക്റ്റ് റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്തില്ലെങ്കിൽ കുഞ്ഞിന് കഫക്കെട്ട് പോലെയുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രവുമല്ല കുഞ്ഞിന് കാൽസ്യം അയണിൻ്റെയും കുറവ് വരാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് അളവിൽ മിക്സ് ചെയ്ത് കുഞ്ഞിന് കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഫോർമുല മിൽക്ക് മേടിക്കുമ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു പൗഡറിൽ എന്നാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് മാത്രമേ ഈ ഒരു പൗഡർ മേടിക്കാവൂ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡറാണ് എങ്കിൽ ഒരിക്കലും അത് കുഞ്ഞിന് ഉപയോഗിക്കാനായിട്ട് പാടില്ല. കാരണം പല ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാൽപ്പൊടി ഒന്നും കുഞ്ഞിന് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ മേടിക്കുന്ന ഫോർമുല മിൽക്ക് ചിലപ്പോൾ പാക്കറ്റിലായിരിക്കാം, ചിലപ്പോൾ ഒരു ബോട്ടിലായിരിക്കാം കിട്ടുന്നത്. ഏത് തന്നെ ആയാലും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 3 ആഴ്ചയ്ക്കുള്ളിലായിട്ട് ഉപയോഗിച്ച് തീർക്കുക. അപ്പോൾ എക്സ്പയറി ഡേറ്റോ അതല്ലെങ്കിൽ 3 ആഴ്ചയോ ഇതിൽ ഏതാണോ ആദ്യം വരുന്നത് ആ ഒരു ദിവസം എത്തുമ്പോൾ ഇതിൻ്റെ ഉപയോഗം മതിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരെ കുറച്ച് അളവിലാണ് പാല് കുടിക്കുന്നതെങ്കിൽ 200 ഗ്രാം അളവിലുള്ളത് മേടിക്കുക. ഇനി കംപ്ലീറ്റ് ഫോർമുല മിൽക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ 400 ഗ്രാമിൻ്റെയോ അല്ലെങ്കിൽ 500 ഗ്രാമിൻ്റെയോ പാക്കറ്റ് കിട്ടും, അത് മേടിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ എത്ര അളവിൽ കുടിക്കുന്നോ അതിനനുസരിച്ച് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ് കുഞ്ഞിന് എത്ര അളവിലാണ് ഫോർമുല മിൽക്ക് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ 6 മാസത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് കംപ്ലീറ്റ് ഫോർമുല മിൽക്ക് കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ് എങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് നൽകുന്ന അതേ അളവിലാണ് കുഞ്ഞുങ്ങൾക്ക് ഫോർമുല മിൽക്ക് നൽകേണ്ടത്. അതായത് ന്യൂബോൺ ബേബീസിനൊക്കെ 2 മണിക്കൂർ ഇടവിട്ടാണ് ബ്രസ്റ്റ് മിൽക്ക് നൽകുന്നത്. അതേ ഒരു അളവിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് 2 മണിക്കൂർ ഇടവിട്ട് ഫോർമുല മിൽക്ക് നൽകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് പുറമെയായിട്ട് കുഞ്ഞ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കുഞ്ഞിന് പാല് കൊടുക്കാവുന്നതാണ്. 6 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങളാണ് എങ്കിൽ കുഞ്ഞുങ്ങളുടെ ഫുഡിനനുസരിച്ച് ഫോർമുല മിൽക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫോർമുല മിൽക്ക് മിക്സ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കൈകൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുക. ഇത് മാത്രവുമല്ല ഫോർമുല മിൽക്ക് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും സ്പൂണും അതുപോലെ ഫീഡിംഗ് ബോട്ടിലും ഒക്കെ സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ കുഞ്ഞിന് ഫോർമുല മിക്സ് ചെയ്യുന്നു അതിന് മുന്നേ ആയിട്ട് ഇതെല്ലാം വൃത്തിയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഫോർമുല മിൽക്ക് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം 5 മിനിറ്റ് നേരം തിളപ്പിച്ച്
വേണം കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ഫോർമുല മിൽക്ക് സ്റ്റോർ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കൂൾ, ഡ്രൈ ആൻഡ് ഡാർക്ക് പ്ലേസിൽ വേണം ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്ന ഒരിടത്തും ഈ ഒരു ഫോർമുല മിൽക്ക് വെക്കാനായിട്ട് പാടില്ല. ഒരു അലമാരയ്ക്കുള്ളിലൊക്കെ നിങ്ങൾക്ക് ഇത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി പാക്കറ്റിലുള്ള ഫോർമുല മിൽക്കാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആദ്യമായിട്ട് നിങ്ങളൊരു ഫോർമുല മിൽക്ക് മേടിക്കുമ്പോൾ ഒരു ടിന്നിലുള്ളത് മേടിക്കുക. അപ്പോൾ അടുത്ത പ്രാവശ്യം പാക്കറ്റിലുള്ളതാണ് മേടിക്കുന്നതെങ്കിൽ ഈ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലേക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. അടുത്ത മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പലപ്പോഴും കുഞ്ഞ് വിശന്ന് കരയുന്ന സമയത്ത് നമ്മൾ പാല് കലക്കിയിട്ട് വരുമ്പോഴേക്കും കുഞ്ഞ് ഉറങ്ങിപ്പോകാറുണ്ട്. എന്നാൽ അരമണിക്കൂറിനുള്ളിൽ കുഞ്ഞ് എണീറ്റില്ല എങ്കിൽ അതിനുശേഷം ആ ഒരു പാല് കുഞ്ഞിന് കൊടുക്കാനായിട്ട് പാടില്ല. അതായത് അരമണിക്കൂറിനുള്ളിൽ തന്നെ പാല് കലക്കി കഴിഞ്ഞാൽ കുഞ്ഞിന് കൊടുത്തിരിക്കണം. അരമണിക്കൂറിൽ കൂടുതൽ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന ഫോർമുല മിൽക്ക് നമ്മുടെ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞിന് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി പാല് കലക്കി കൊടുത്ത് കുഞ്ഞ് കുറച്ച് കുടിച്ചതിന് ശേഷം ഉറങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ 10 മിനിറ്റിനുള്ളിൽ ഈ ഒരു പാല് കൊടുക്കുക. അതിൽ കൂടുതൽ സമയം വെച്ചിരുന്നിട്ട് പിന്നീട് ആ ഒരു പാല് കുഞ്ഞിന് കൊടുക്കാനായിട്ട് പാടില്ല. കാരണം കുഞ്ഞിൻ്റെ സലൈവയിലുള്ള ബാക്ടീരിയ ഈ ഒരു ഫോർമുല മിൽക്കുമായിട്ട് കലർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ 10 മിനിറ്റിന് ശേഷം വീണ്ടും ഈ ഒരു പാല് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും നല്ല ഫോർമുല മിൽക്ക് ഏതാണെന്ന്. ഈ ഒരു കാര്യത്തിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ബ്രാൻഡിലെ പാൽപ്പൊടിയും എല്ലാ കുഞ്ഞുങ്ങൾക്കും ശരീരത്തിൽ അത്ര പിടിച്ചൊന്നും വരില്ല. ചില ഫോർമുല മിൽക്ക് ചില കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാക്കും. അതായത് ഈ ഒരു ഫീഡ് ചെയ്തതിന് ശേഷം ഓവറായിട്ട് വോമിറ്റ് ചെയ്യുക, ഡയറിയ ഉണ്ടാവുക, അതുപോലെ തന്നെ ഫീഡ് ചെയ്തതിന് ശേഷം കുഞ്ഞ് അധികമായിട്ട് കരയുക, കുഞ്ഞിന് എക്സ്ട്രാ ഗ്യാസ് ഉള്ളതുപോലെ നമുക്ക് തോന്നുകയാണെങ്കിലും ഇതെല്ലാം ആ ഒരു ഫോർമുല മിൽക്കിനോട് കുഞ്ഞിന് അലർജി ഉണ്ടാക്കുന്നു എന്ന് കാണിക്കുന്നതിൻ്റെ ചില ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യം കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഫോർമുല മിൽക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ ഡയറിയയും ഛർദ്ദിലും ഒക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പീഡിയാട്രീഷ്യനെ കാണിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബോട്ടിലിൻ്റെ കാര്യത്തിലാണ്. ഇപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്ലാസ് ബോട്ടിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്താൽ മതി. ഇനി പ്ലാസ്റ്റിക് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ PPA ഫ്രീ ആയിട്ടുള്ളതും ഹൈ പ്ലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ബോട്ടിലാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അതും ഓരോ പ്രാവശ്യം ഫീഡ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നിങ്ങളിൽ ഒരുപാട് പേരെന്നോട് ചോദിച്ചൊരു കാര്യമാണ് ഏറ്റവും നല്ല ഫോർമുല മിൽക്ക് ഏതാണെന്ന്. ഒരു പീഡിയാട്രിഷ്യൻ്റെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം കുഞ്ഞിന് ഫോർമുല മിൽക്ക് നൽകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിന് ആദ്യമായിട്ട് ഉപയോഗിച്ചത് സിമിലാക്കാണ്. സിമിലാക്കിൻ്റെ ഫോർമുല മിൽക്ക് കിട്ടാതെ വന്നപ്പോൾ ലാക്ടോജൻ ആണ് കുഞ്ഞിന് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുപോലെ നാൻ ബ്രോയും ഏറ്റവും നല്ല ഒരു ഫോർമുല മിൽക്കാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫോർമുല മിൽക്ക് കൊടുത്ത ഉടൻ തന്നെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് നൽകാനായിട്ട് പാടില്ല. മിനിമം ഒരു 5 മുതൽ 10 മിനിറ്റിന് ശേഷം മാത്രമേ ബ്രസ്റ്റ് മിൽക്ക് നൽകാവൂ. അടുത്തടുത്ത് ഫോർമുല മിൽക്കും ബ്രസ്റ്റ് മിൽക്കും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചില കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും വയറുവേദന പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അടുത്തടുത്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഫോർമുല മിൽക്ക് കുഞ്ഞിന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൂടെ ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.